ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു, ചേച്ചി മുടിക്കായ മാറാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. അതിനു മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നമ്മൾ മുടിക്കായ എങ്ങനെയാണ് വരണേന്ന് അറിയണം. മുടിക്കായ രണ്ട് തരത്തിലുണ്ട്, വെളുത്തതും ഉണ്ട് കറുത്തതും ഉണ്ട്. കൂടുതലും വെളുത്തതാണ് കാണുന്നത്. നമ്മൾ നമ്മുടെ ഒരു മുടി എടുത്തിട്ട് ഇങ്ങനെ മുകളിൽ നിന്ന് താഴെ വരെ കൊണ്ടുവരുമ്പോൾ അവിടെ നമ്മുടെ മുടി തടയുന്നുണ്ടെങ്കിൽ, ഇടയ്ക്ക് എവിടെയും തടയുന്നുണ്ട്, ഒരു കെട്ട് വീണ പോലെ കിടക്കുന്നുണ്ടെങ്കിൽ അതാണ് മുടിക്കായ. അതിനാണ് നമ്മൾ മുടിക്കായ എന്ന് പറയുന്നത്. ഈ മുടിക്കായ വരണത് നമ്മൾ നനഞ്ഞ മുടി കെട്ടി വെക്കുക, അതുപോലെ തന്നെ ഒത്തിരി ഓയിൽ ഹെയറിൽ അപ്ലൈ ചെയ്യുക, ഇതൊക്കെ മൂലമാണ് മുടിക്കായ വരുന്നത്. നമ്മുടെ മുടി ഇങ്ങനെ നനഞ്ഞ മുടി കെട്ടി വെക്കുമ്പോഴും ഒത്തിരി എണ്ണമയം ഒക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ അതിൽ മുടിയിൽ പറ്റി പിടിച്ചിരിക്കും. അങ്ങനെ ഒരു ഫംഗസ് ആയിട്ട് മാറുന്നതാണ് ഈ മുടിക്കായ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ട് തരത്തിലുണ്ട്, വെളുത്തതും ഉണ്ട് കറുത്തതും ഉണ്ട്. കൂടുതലും നമ്മൾ വെളുത്തതിനെയാണ് കാണാറുള്ളത്. അപ്പം കൂടുതലായിട്ട് ഹെയറിൽ ഓയിലൊന്നും അപ്ലൈ ചെയ്യാതിരിക്കുക. അപ്ലൈ ചെയ്താൽ തന്നെ അത് വാഷ് ചെയ്ത് കളയുക. അപ്പം ഈ ഓയിലിൻ്റെ ഇതും വെള്ളവും പൊടിയൊക്കെ കൂടി ആ കെട്ട് വീണതിൻ്റെ അകത്ത് ഇരിക്കുന്നതിനെയാണ് മുടിക്കായ എന്ന് പറയുന്നത്. പിന്നെ ഈ മുടിക്കായ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ഒരു നടുക്ക് ഭാഗത്തുനിന്നും അറ്റത്തൊക്കെ ആയിരിക്കും. നടുക്ക് ഭാഗത്തുനിന്നാണ് വരുന്നതെങ്കിൽ പിന്നെ താഴേക്കുള്ള മുടി ഒരിക്കലും വളരില്ല. ഒരിക്കലും എന്നല്ല, താഴേക്ക് മുടി വളരില്ല. കാരണം കെട്ട് വീണ് കിടക്കുന്നതുകൊണ്ട് പിന്നെ മുടിയുടെ വളർച്ച അവിടെ വെച്ച് നിൽക്കും. അതുകൊണ്ട് നമ്മൾ പരമാവധി മുടിക്കായ വരാതിരിക്കാൻ നോക്കുക. വന്നു കഴിഞ്ഞാൽ തന്നെ അതെങ്ങനെയെങ്കിലും മാറ്റിയെടുക്കുക. കാരണം മാറ്റിയെടുത്തില്ലെങ്കിൽ പുറത്തു നോക്കുന്നവർക്കൊക്കെ ഒരു അറപ്പൊക്കെ തോന്നും നമ്മുടെ മുടി കാണുമ്പോൾ. അതുകൊണ്ട് പരമാവധി മാറ്റിയെടുക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നോക്കാം. അപ്പം ഞാൻ അതിനുവേണ്ടി കുറച്ച് ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങൾ ഇതിന് പറ്റുന്നത് നിങ്ങൾ ഉപയോഗിക്കുക, ഒരു രണ്ടാഴ്ചയ്ക്ക് ഉപയോഗിക്കുക. ഒറ്റ ദിവസം കൊണ്ട് മാറി കിട്ടില്ല. എന്തായാലും നിങ്ങൾ രണ്ടാഴ്ച തുടർച്ചയായിട്ട് ഉപയോഗിക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. അതുപോലെ തന്നെ നനഞ്ഞ മുടി കെട്ടി വെക്കാതിരിക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ മാറ്റം ഉണ്ടാകും. അപ്പം ഞാൻ അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം കേട്ടോ. ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്, നമ്മൾ ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണയൊക്കെ എടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് കറുപ്പൂരും കൂടി ഇട്ടിട്ട് ഡബിൾ ബോയിലിംഗ് ചെയ്യാം. ഒത്തിരി ചൂടാക്കണ്ട, ചെറിയൊരു ചൂടായി കഴിഞ്ഞിട്ട് നമ്മൾ കയ്യിലെടുക്കാൻ പറ്റുന്ന ചൂടായി കഴിഞ്ഞിട്ട് നമ്മുടെ മുടിക്കായ എവിടെയാണോ ആ മുടികളിലെല്ലാം കുറച്ചെടുത്ത് തേച്ച് കൊടുക്കുക. അത്യാവശ്യം സമയമെടുക്കും, സാരമില്ല, നമ്മുടെ മുടിക്ക് നന്നാകാൻ വേണ്ടിയല്ലേ. അപ്പോൾ നിങ്ങൾ സമയമെടുത്ത് മുടിയുടെ ഇച്ചിരിച്ചിരി മുടി എടുത്തിട്ട് തേച്ച് തേച്ച് കൊടുക്കുക. അതാണ് ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയിലെ ആര്യവേപ്പിൻ്റെ ഇല മുടിയുടെ വളർച്ച ഏറ്റവും അധികം സഹായിക്കുന്നതാണ്. മുടിക്കായെ മാറും, അതുപോലെ തന്നെ നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ രണ്ടോ മൂന്നോ തണ്ടെടുത്ത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം തണുത്ത വെള്ളത്തിൽ, ആ വെള്ളം തണുക്കൂലോ, എന്നിട്ട് ആ വെള്ളത്തിൽ മുടി കഴുകുക. അതല്ലെങ്കിൽ രാത്രിയിൽ നിങ്ങൾ തിളപ്പിച്ച് വെച്ചിട്ട് രാവിലെ ആ വെള്ളത്തിൽ നമ്മൾ കുളിക്കുമ്പോൾ ആ വെള്ളത്തിൽ മുടി കഴുകുക. ഇത് നമ്മുടെ മുടിയുടെ മുടിക്കായ മാറ്റാൻ ഏറ്റവും അധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ നൈറ്റ് ഉപയോഗിക്കുക, നൈറ്റ് വെച്ചിട്ട് രാവിലെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അപ്പോൾ തന്നെ ഉപയോഗിക്കുക. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ മുടി നമ്മളിങ്ങനെ പുകയ്ക്കില്ലേ, ഈ ടി വിയിലെ കണ്ടിട്ടില്ലേ ഇങ്ങനെ മുടി ഇങ്ങനെ പുക കൊള്ളിക്കുന്നതൊക്കെ, അത് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ കർപ്പൂരം ഒക്കെ ഇട്ടിട്ട് മുടി പുക കൊള്ളിക്കുക. കുളിച്ച് മുടി ഏകദേശം ഒന്ന് ഉണങ്ങി വരാറാകുമ്പോഴത്തേക്കും അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മുടിയുടെ മുടിക്കായ മാറാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക, മുടി പുക കൊള്ളിക്കുക. അതല്ലെങ്കിൽ വേറൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ മുടി അത്യാവശ്യം ചൂടുള്ള വെള്ളത്തിൽ ഒരു തോർത്തോ നല്ല ഒരു ടർക്കിയോ മുക്കി അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ആ ടർക്കി നമ്മുടെ മുടിയിൽ മുടിക്കായ ഉള്ളിടത്ത് ഇങ്ങനെ കെട്ടി വെക്കുക. കുറച്ച് നേരം കെട്ടി വെച്ചിട്ട് മാറ്റാം, രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുക. അത് ഏറ്റവും നല്ലതാണ്. പിന്നെ ചെയ്യാൻ പറ്റിയത് ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി നമ്മുടെ ഈ ചെറിയ ഉള്ളി മാത്രം മതി, വേറൊന്നും വേണ്ട. ചെറിയ ഉള്ളിയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഒരു ആറേഴ് എട്ടെണ്ണം ഒക്കെ എടുത്തിട്ട് തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അരയ്ക്കുക. വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് ഇതിൻ്റെ നീര് മുടിക്കായയിലെ ഉള്ളിടത്ത് തേച്ച് കൊടുക്കുക. നമ്മൾ ഈ ചെയ്ത മേതേടുകളിലൊന്നും നമ്മൾ തലയൊട്ടിയിൽ തേക്കേണ്ട കാര്യമില്ല. മുടിക്കായ ഉള്ള എവിടെയാണോ അവിടെ തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ഉള്ളി എല്ലാവരുടെയും വീട്ടിലുണ്ട്, അപ്പോൾ വേണ്ട ചെറിയ ഉള്ളി മതി കേട്ടോ, അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ ചെറിയ ഉള്ളി ഉപയോഗിക്കുക, ഇതാണ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് മൈലാഞ്ചിയുടെ ഇല, മൈലാഞ്ചിയുടെ ഇല നന്നായിട്ട് അരച്ചിട്ട് മുടിയിലിടുക. മുടിയിൽ കളറാവുമെന്ന് ഒരു പേടിയൊന്നും വേണ്ട, നല്ല കറുത്ത മുടിയൊക്കെ ആണെങ്കിൽ കളറാവില്ല. പിന്നെ അതിൻ്റെ കൂടെ നരച്ച മുടിയൊക്കെ വരുവാണെങ്കിൽ ചെറിയൊരു കളറാകും, പിന്നെ അതങ്ങ് പൊക്കോളും. അപ്പം നിങ്ങൾ ഞാൻ പറയുന്ന ഏറ്റവും നല്ല ടിപ്പ്, ഒന്നെങ്കിൽ നിങ്ങൾ പുക കൊള്ളിക്കുക, കർപ്പൂരം ചെയ്യുക, അല്ലെങ്കിൽ ഉള്ളിയുടെ നീര്, അത്രയൊക്കെ ചെയ്യുക. പിന്നെ ആര്യവേപ്പിൻ്റെ ഇല കൊണ്ട് ഉപയോഗിക്കുക, നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്ക് ഏതാണോ വീട്ടിലുള്ളത്, ഏതാണോ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ഇഷ്ടം, നിങ്ങളുടെ മുടിക്ക് ഏതാണോ
യോജിക്കുന്നത് അത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നിടവിട്ടോ ചെയ്യുക, രണ്ടാഴ്ചയെങ്കിലും ചെയ്യുക, എന്നാലേ ഇതിൻ്റെ റിസൾട്ട് അറിയുകയുള്ളൂ. അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത് എനിക്ക് മാറ്റമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ചെയ്യില്ല, കിട്ടില്ല റിസൾട്ട്. രണ്ടാഴ്ചയെങ്കിലും നിങ്ങൾ ചെയ്യുക, അപ്പോൾ തന്നെ നിങ്ങൾക്ക് മുടിയുടെ മാറ്റം അറിയാൻ പറ്റും. അപ്പോൾ നനഞ്ഞ മുടി കെട്ടിയേക്കാതിരിക്കുക, ഓയിലൊക്കെ തേക്കാതിരിക്കുക, അപ്പോൾ തന്നെ മാറി കിട്ടും എല്ലാം നമ്മുടെ മുടിയുടെ പ്രോബ്ലം. ഞാൻ ഈ പറഞ്ഞ ടിപ്സ് എല്ലാം നിങ്ങൾ ചെയ്യല്, അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുടിക്ക് യോജ്യമായത് നിങ്ങളുടെ വീട്ടിൽ ഏതാണോ ഉള്ളത് അത് ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും മാറും. അപ്പം നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.